അഷ്റഫ് ഖാന്റെ ബൈസിക്കിളിലേക്കാണ് നടക്കാവ് കൊട്ടാരം റോഡിലാണ് ഈ ഒരു റെസ്റ്റോറന്റ് വരുന്നത്. അഫോർഡബിൾ പ്രൈസിൽ നല്ല യുണീക് റെസിപ്പീസ് ആണ് ഇവർ ട്രൈ ആക്കിയിട്ടുള്ളത്. അതന്നാണ് ഇവരുടെ മെയിൻ അട്രാക്ഷനും. ഓൾമോസ്റ്റ് എല്ലാ സമയവും ഇവിടെ ക്രൗഡഡ് ആണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഇവിടെ കയറാനും പറ്റാറില്ല. ഒരു തവണ ഞാൻ വന്നപ്പോൾ എനിക്ക് കയറാൻ പറ്റാതെ ഞാൻ തിരിച്ചു പോയി. വീണ്ടും ഞാനിതാ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. കുറച്ച് ചെറിയൊരു സ്പേസേ വരുന്നുള്ളൂ കേട്ടോ. സോ സ്കൈലൈൻ എന്ന് പറയുന്ന ഈ ഒരു ബിൽഡിങ്ങിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു റെസ്റ്റോറന്റ് വരുന്നത്. അപ്പം നമ്മൾ ആ ഒരു ബിൽഡിങ്ങിന്റെ ഫ്രണ്ടിൽ പാർക്ക് ചെയ്തിട്ട് കുറച്ച് ഫ്രണ്ടിലേക്ക് നടന്നതാണ്. സോ അവിടെ ഫ്രണ്ടിൽ തന്നെ കുറച്ച് പലഹാരങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഉള്ളിലാണ് ഇരുന്നിട്ടുള്ളത്. ഉള്ളിലും ചെറിയൊരു സ്പേസ് ആണ് വന്നിട്ടുള്ളത്, പുറത്തും ചെറിയൊരു സ്പേസ് വരുന്നുണ്ട്. അപ്പോൾ ഉള്ളിൽ നിന്ന് നമ്മൾ ചിക്കൻ റൊമാൽ റോൾസും അതേപോലെ തന്നെ ഒരു ലോഡഡ് ഫ്രൈസും അവരുടെ സ്പെഷ്യലാണെന്ന് പറഞ്ഞപ്പം അതുമാണ് ട്രൈ ആക്കിയിട്ടുള്ളത്. അടിപൊളിയായിരുന്നു. സാൻഡ് ഒക്കെ എക്സ്പ്രഷൻ കണ്ടോ, ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഭയങ്കര ജ്യൂസി ആയിട്ടാണ് അവിടുത്തെ റോൾസ് ഒക്കെ വന്നിട്ടുള്ളത്. അടിപൊളി കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. ലോഡഡ് ഫ്രൈസ് ഒക്കെ ഭയങ്കര എന്താ പറയുക, ക്രിസ്പിയാണ്, ജ്യൂസിയാണ്, ഒരു എന്താ പറയേണ്ട അറിയില്ല, അടിപൊളിയാണ്. ഭയങ്കര എഫോർഡബിൾ